കടുപ്പത്തിലൊരു ചായ മലയാളികളുടെ പതിവുശീലങ്ങളിൽ ഒന്നാണ്. അതിൽ പാൽ ചായ, കട്ടൻ ചായ, ഗ്രീൻ ടീ തുടങ്ങിയവയോടാണ് എല്ലാവർക്കും പ്രിയം. എന്നാൽ ബ്ലൂ ടീ അല്ലെങ്കിൽ നീലച്ചായയെക്കുറിച്ച് പലരും കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. കഫീൻ ഇല്ലാത്ത ഹെർബൽ ടീ ആണിത്. നീലശംഖുപുഷ്പത്തിൽ നിന്നാണ് നീലച്ചായ ഉണ്ടാക്കുന്നത്. ശംഖുപുഷ്പം ഇട്ട് തിളപ്പിച്ച് വെള്ളം അരിച്ച് നാരങ്ങാ നീരും ചേർത്താൽ ബ്ലൂ ടീ റെഡിയായി. മധുര രുചിയാണ് നീലച്ചായയുടെ പ്രത്യേകത. അറിയാം നീലച്ചായയുടെ ആരോഗ്യ ഗുണങ്ങൾ. ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിരിക്കുന്നു എന്നതാണ് നീലച്ചായയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. അകാല വാർദ്ധക്യത്തെ തടയാനും ശരീരത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ പ്രതിരോധിക്കാനും ഈ ആന്റി ഓക്സിഡന്റുകൾക്ക് കഴിയും. ചുമ, ജലദോഷം, ആസ്മ ഇവയിൽ നിന്നെല്ലാം ആശ്വാസമേകാൻ നീലച്ചായക്ക് കഴിയും. പ്രതിരോധശേഷി കൂട്ടാനും ഇവ മികച്ചതാണ്. സമ്മർദ്ദം അകറ്റാനും ഓർമ്മശക്തി മെച്ചപ്പെടുത്താനും നീലപ്പൂക്കളിൽ നിന്നുള്ള ഈ ചായക്ക് കഴിയും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ ശംഖുപുഷ്പത്തിന്റെ ഇലക്ക് കഴിവുണ്ട്. ഭക്ഷണത്തിൽ നിന്നും ഗ്ലൂക്കോസിന്റെ ആഗിരണത്തെ നിയന്ത്രിച്ച് ടൈപ്പ് 2 പ്രമേഹം തടയാൻ നീലച്ചായ സഹായിക്കും. ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയ നീലച്ചായ തലമുടിയുടെയും ചർമ്മത്തിന്റെയും ആരോഗ്യത്തിന് നല്ലതാണ്. നീലച്ചായ കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. ഒപ്പം രക്തസംക്രമണം വർദ്ധിപ്പിച്ച് ഹൃദ്രോഗ സാധ്യതയെ കുറയ്ക്കും. ആന്റി ഓക്സിഡന്റുകൾക്ക് ക്യാൻസറിന് കാരണമാകുന്ന കോശങ്ങളെ പ്രതിരോധിക്കാൻ സാധിക്കും. ഇത് ക്യാൻസർ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളുടെ തീവ്രത കുറയ്ക്കും. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും നീലച്ചായ ഡയറ്റിൽ ഉൾപ്പെടുത്താം.